ഫ്രണ്ട്സ്, അപ്പോൾ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള എല്ലാവർക്കും വളരെയധികം ഗുണം നൽകുന്ന ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആദ്യം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് ഇറക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കണ്ടന്റാണ്. നമുക്കിത് എല്ലാവരും തന്നെ വീടുകളിലും ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു യന്ത്രം എന്ന് പറയുന്ന ഒരു സംഭവമാണ് വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ വാഷിംഗ് മെഷീന് രണ്ട് തരത്തിലുള്ള ഗുണമുണ്ട്. ഒന്ന് അതിൻ്റെ നല്ല വശം, അല്ലെങ്കിൽ അതിൻ്റെ മോശവശം. നല്ല വശം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പറയാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് തുണി കഴുകാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ മോശവശം എന്ന് പറഞ്ഞാൽ നമ്മൾ വാഷിംഗ് മെഷീൻ എത്രത്തോളം ഉപയോഗിച്ചാലും കൈകൊണ്ട് തിരുമി നമ്മൾ തുണി അലക്കുന്ന അത്രയും പെർഫെക്റ്റ് ആവില്ല ചില സമയങ്ങളിൽ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നല്ല ശക്തിയായിട്ടുള്ള കറകൾ അല്ലെങ്കിൽ മറ്റുള്ള ചെളികളൊക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം സാധാരണയിൽ ഉണ്ടാകുന്നുണ്ട്. ഒട്ടുമിക്ക വാഷിംഗ് മെഷീനിലുള്ള പ്രശ്നം സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ് ചെയ്തത് കേട്ടോ. ഞാനിപ്പോൾ ഒരു കമ്പനിയെ തള്ളി പറയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയുന്നതല്ല. ഞാൻ ബേസിക്കലി ഒരു കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് ഈ വാഷിംഗ് മെഷീനിൽ സാധാരണ നിങ്ങൾ അലക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു അലക്കുന്ന രീതിയിൽ അല്പം ഒരു ചെറിയൊരു വ്യത്യാസം നിങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ഷർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ തുണികൾ ഏതുമാകട്ടെ ആ തുണികളിലുള്ള കറകൾ പൂർണ്ണമായിട്ടും കളയാനും അതും അല്ലെങ്കിൽ അതിൻ്റെ അത് ചെളികൾ പൂർണ്ണമായിട്ട് കളയാനും പിന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഷർട്ടിലൊക്കെയുള്ള ഈ നമുക്കറിയാം നൂല് പൊങ്ങുന്നതെന്ന് പറയാമല്ലോ. പല തുണികളുടെ ഡിഫറെൻറ്റ് തുണികളിൽ അതനുസരിച്ച് നൂല് പൊങ്ങുന്നത് അങ്ങനെയൊക്കെ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ഒറ്റ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റിയ സിമ്പിൾ റെമഡിയാണ്. അപ്പോൾ എന്നാൽ ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സിമ്പിൾ ആയിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഒരു സംഭവമാണ്. അതായത് ഇതെന്ന് പറഞ്ഞാൽ ഫോയിൽ പേപ്പറാണ്. സാധാരണ ഏത് കടകളിലും മേടിക്കാൻ കിട്ടും 10-30 രൂപ മാത്രം മുടക്കിയാൽ കിട്ടുന്ന ഫോയിൽ പേപ്പറാണ്. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അഴുക്ക് കറ ഇതെല്ലാം മാറ്റിയെടുക്കാനുള്ള സിമ്പിൾ കാര്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് അതിലേക്ക് കാര്യം ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. വെൽക്കം ടു മൈ ചാനൽ. ഐ ആം ജോബി വയലങ്കർ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫോയിൽ പേപ്പർ. പല രീതിയിൽ ഇത് അറിയപ്പെടും. റാപ്പിംഗ് പേപ്പർ, ഫോയിൽ പേപ്പർ എന്നൊക്കെ അറിയപ്പെടും. നമുക്ക് ഏത് കടകളിൽ നിന്ന് വേണമെങ്കിൽ ഇത് മേടിക്കാൻ കിട്ടുന്നതാണ്. സൂപ്പർ മാർക്കറ്റിലോ സാധാരണ സ്റ്റേഷനറി കടകളിലോ ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. സാധാരണ ഫുഡൊക്കെ കവർ ചെയ്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് ഫോയിൽ പേപ്പർ. അപ്പോൾ എന്തായാലും ഈ ഫോയിൽ പേപ്പർ നമുക്ക് എടുക്കാം. അല്പം ഫോയിൽ പേപ്പർ നമുക്ക് എടുക്കാം. ഒരല്പം നീളത്തിൽ തന്നെ വേണം ഇത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇതുപോലെ ചുമ്മാ ചുരുട്ടി ഒരു ബോളാക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബോളാക്കണം. അപ്പോൾ അത്രത്തോളം ഫോയിൽ പേപ്പർ നമുക്ക് ചുരുട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ചുമ്മാ കൈ കൊണ്ട് ചുരുട്ടി ഏകദേശം ഒരു റബ്ബർ പന്തിൻ്റെയൊക്കെ വലിപ്പത്തിൽ ഇത്രയും വലിപ്പത്തിൽ സാധാരണ ഒരു ബോളിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. ഇത് മാത്രം നമ്മൾ ചെയ്തേച്ചാൽ മതി. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ള നമ്മുടെ വാഷിംഗ് മെഷീൻ ഓപ്പൺ ചെയ്ത് തുണി അതിലേക്ക് സാധാരണ ആഡ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സാധാരണ ഇതിൻ്റെ അകത്ത് വാഷിംഗ് പൗഡർ കാര്യങ്ങളൊക്കെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തൽക്കാലം വാഷിംഗ് പൗഡറൊക്കെ ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ബോള് ഇതിലേക്ക് ഇങ്ങനെ ഇടുക. ഓക്കെ, അതിനുശേഷം വാഷിംഗ് പൗഡർ കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് സാധാരണ പോലെ തന്നെ വാഷ് ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ പൗഡർ ഇടുമല്ലോ. ആ ഒരു പൗഡർ നമുക്ക് സാധാരണ എത്ര ഇടുവോ അത്രത്തെ ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു പകുതിയോളം പൗഡർ മാത്രം ഇട്ടാച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഇത് ക്ലോസ് ചെയ്യാം. ഈ അലുമിനിയം ഫോയിൽ നമുക്കറിയാം. ഈ അലുമിനിയം ഫോയിൽ എന്ന് പറഞ്ഞാൽ പക്ക ഒരു അലുമിനിയത്തിൻ്റെ അംശം തന്നെ അടങ്ങിയിരിക്കുന്നതാണ് ഈ അലുമിനിയം ഫോയിൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതും നമ്മുടെ വാട്ടറും കൂടെ ശരിക്കും സ്പിന്ന് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി നമുക്ക് ഉണ്ടാവും. അതായത് ഒരു വൈദ്യുതി അങ്ങനെ ഒരു ഊർജ്ജം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്റ്റാറ്റിക് ചാർജ് കൊണ്ടാണ് നമ്മുടെ തുണികളിലൊക്കെ ഉള്ള ഈ പറഞ്ഞ എക്സ്ട്രാ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡേർട്ടിയും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞേക്കുന്ന ഈ പൂട പൊങ്ങുന്ന ആ ഒരു വസ്ത്രങ്ങളുടെ ആ പ്രശ്നം അതോടൊപ്പം തന്നെ കളർ ഇറങ്ങുന്ന പ്രശ്നം ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സഹായിക്കും ഈ ഒരു രീതിയിലൂടെ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ജസ്റ്റ് വാഷ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളം വരുന്നുണ്ട്. വെള്ളം വരുന്ന ആ ഒരു സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ചില പഴയ വാഷിംഗ് മെഷീനിൽ നമ്മൾ തന്നെ വെള്ളം മറക്കേണ്ടതൊക്കെ ഉണ്ട്. അത് ഡിപ്പെൻസ് ആയി. അത് ഏത് രീതിയിലാണെങ്കിലും ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീൻ ആണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു പ്രോസസ്സ് മാത്രം ചെയ്തേച്ചാൽ മതി. ഇപ്പോൾ ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ ശരിക്കും കറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് കാണാം ആ ബോൾ ഉൾപ്പെടെ കറങ്ങുന്ന. ഇനി നമുക്ക്
വെയിറ്റ് ചെയ്യാം. സാധാരണ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ എത്ര സമയമാണോ നിങ്ങൾ അലക്കുന്ന ആ ഒരു ടൈമിംഗ് എടുക്കുന്നത്, ആ ഒരു ടൈമിംഗ് ചിലർ 20 മിനിറ്റ് 25 മിനിറ്റ്, അരമണിക്കൂർ, 1 മണിക്കൂർ, ഡിപ്പെൻസ്. നിങ്ങൾ സാധാരണ അലക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാം. അതിനുശേഷം നമുക്ക് അത് ഓപ്പൺ ചെയ്യാം. സാധാരണ പോലെ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാതിരുന്ന് അതിൽ നിന്ന് ഡ്രസ്സ് എടുത്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നേരത്തെ അലക്കുന്ന ആ ഒരു ഡിഫറൻസ് 100% കാണാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡ്രസ്സിൻ്റെ പൂടെയൊക്കെ പൊങ്ങിയിട്ടുള്ളതാണെങ്കിൽ അതെല്ലാം ഈ ഒരു അലുമിനിയം ഫോയിൽ ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം നോർമലി അലക്കുന്ന സമയത്ത് തന്നെ മാറുകയും കളർ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മാറുകയും എല്ലാം ചെയ്യും. ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നല്ല പൂർണ്ണമായിട്ട് ഒരു വൃത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ഈ അലുമിനിയം ഫോയിൽ തന്നെ. പിന്നെ നമുക്ക് ഈ അലുമിനിയം ഫോയിൽ പല തവണ റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഏകദേശം വേണമെങ്കിൽ 10-20 തവണ വേണമെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് ഈ ബോൾ ഉപയോഗിക്കാവുന്നുണ്ട്. ഒരു തവണ ഉപയോഗിച്ച ശേഷം മാറ്റി വെക്കുക, അതിനുശേഷം പിന്നെയും റിപ്പീറ്റ് ചെയ്യാം. ഇതിനൊക്കെ ബേസിക് ആയിട്ട് ഒരു സയൻസ് എന്ന് പറഞ്ഞാൽ അലുമിനിയം ഫോയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടങ്ങിയിരിക്കുന്ന പക്ക അലുമിനിയത്തിന്റെ കണ്ടന്റാണ്. ആ അലുമിനിയത്തിന്റെ കണ്ടന്റും അതോടൊപ്പം തന്നെ ഈ വാട്ടറും പിന്നെ ഇത് അലക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു ചൂട് അല്ലെങ്കിൽ ആ ഹീറ്റ് കൂടി ആകുമ്പോഴാണ് ഇത് ശരിക്കും വർക്കൗട്ട് ആകുന്നത്. ഓക്കെ ഗൈസ്, സിമ്പിൾ ആയിട്ട് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീൻ, പഴയ വാഷിംഗ് മെഷീൻ പുതിയതാണെങ്കിലും ഒരു പ്രശ്നമില്ല, ഏതാണെങ്കിലും ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി അല്ലെങ്കിൽ അതുവരേക്കും ഷോർട്ട്.